നമസ്കാരം. ഒരു പെണ്ണിനെ മുസ്ലിങ്ങൾ കൊണ്ടുപോയെങ്കിൽ ഒന്നിനു പകരം 100 അല്ലേ ഇപ്പുറത്ത് ചെയ്യുന്നത്? കൂടുതൽ മതമാറ്റം നടത്തുന്നത് ക്രിസ്ത്യൻ മിഷണിമാരാണ്. പറയുന്നത് വേറെ ആരുമല്ല, നമ്മുടെ വെള്ളാപ്പള്ളി നടേശനാണ്. പുതുതലമുറയ്ക്ക് വെള്ളാപ്പള്ളി എന്ന് കേട്ടാൽ നെറ്റി ചുളി. കാരണം കോൺഗ്രസുമായി ഒട്ടിനിന്ന, കോൺഗ്രസിൽ ചേർന്നു നിന്ന് വർഗീയത പറഞ്ഞ ആളാണ്. ഭരണം പോയതോടെ കോൺഗ്രസിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് പുള്ളി ഒറ്റയ്ക്ക് നടപ്പാണ്. അധികം പുറത്തിറങ്ങാറോ മാധ്യമങ്ങൾക്ക് പിടികൊടുക്കാറോ ഇല്ല. അതുകൊണ്ട് തന്നെ പുത്തൻ തലമുറയ്ക്ക് പുള്ളിയെ അറിയാനും വഴിയില്ല. പക്ഷേ നാട്ടിലൊരു വർഗീയ ലഹള നടക്കുമെന്ന് കണ്ടപ്പോൾ ആശാൻ ചാടി വന്നിട്ടുണ്ട്. ലക്ഷ്യം സമാധാനമാണ്. ഈ പുള്ളി തന്നെയല്ലേ പണ്ട് വർഗീയത പറഞ്ഞതിന് കുറേ പെട്ടിട്ടുള്ളതെന്ന് തോന്നിയാൽ അത് സ്വാഭാവികം മാത്രം. ക്രിസ്ത്യൻ മിഷണറിമാരാണ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ മതം മാറ്റം നടത്തുന്നതെന്നും മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ ക്രിസ്ത്യാനികളാണ് മതം മാറ്റിക്കുന്നതെന്നും, എന്നാൽ എല്ലാ ക്രിസ്ത്യൻ വിഭാഗങ്ങളും ഇത് പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നുമാണ് വെള്ളാപ്പള്ളി നടേശം പറയുന്നത്. ലവ് ജിഹാദ് ഒരു പുതിയ കാര്യമല്ലത്രേ. പക്ഷേ മറിച്ചുള്ള ജിഹാദിനെക്കുറിച്ചും നമ്മൾ പറയണമല്ലോ. ക്രിസ്ത്യൻ സമുദായം എത്ര ആളുകളെയാണ് മാറ്റുന്നത്? ഒരു പെണ്ണിനെ പ്രേമിച്ച് മുസ്ലിങ്ങൾ കൊണ്ടുപോയെങ്കിൽ ഒന്നിനു പകരം 100 പേരല്ലേ ഇപ്പുറത്തത് ചെയ്യുന്നത്? അതെന്താ പറയാത്തത് എന്നാണ് വെള്ളാപ്പള്ളി നടേശം ചോദിക്കുന്നത്. വലിയ മന്തുള്ളത് മണ്ണിൽ കുഴിച്ചിട്ടിട്ട് വഴിയെ പോകുന്നവനെ മന്ദരെന്ന് വിളിക്കരുത്. ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ മതപരിവർത്തനം നടത്തുന്നത് ക്രിസ്ത്യൻ മിഷണറിമാരാണ്. അത് വെച്ച് നോക്കുമ്പോൾ മുസ്ലിങ്ങൾ അത്രയും ചെയ്യുന്നുണ്ടോ? ഇല്ലായ്മയെ ചൂഷണം ചെയ്യുന്നത് ക്രിസ്ത്യൻ വിഭാഗങ്ങളാണ്. ഇടുക്കി ജില്ലയിൽ കീരിത്തോട് SNDP ശാഖ സെക്രട്ടറിയുടെ മകൾ ഇസ്രായേലിൽ ജോലിക്ക് പോയപ്പോൾ ക്രിസ്ത്യാനിയെ പ്രേമിച്ച് കല്യാണം കഴിച്ചു. പാലസ്തീൻ്റെ മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സൗമ്യയെ നാട്ടിലെത്തിച്ചപ്പോൾ സംസ്കരിച്ചത് പള്ളിയിലാണ്. ഇസ്രായേൽ കൊടുത്ത സാമ്പത്തിക സഹായങ്ങൾ സൗമ്യയുടെ മാതാപിതാക്കൾക്ക് ഇതുവരെ കൊടുത്തിട്ടില്ല. വെള്ളാപ്പള്ളി പറയുന്നുണ്ട്, ദീപികയുടെ തലപ്പത്തിരുന്ന് ഫാദർ റോയി കണ്ണഞ്ചിറ പറഞ്ഞത് സംസ്കാരത്തിന് നിരക്കാത്തതാണ്. സീനിയറായ വൈദികൻ്റെ ഭാഗത്തു നിന്നാണ് ഇത്തരമൊരു പരാമർശമുണ്ടായത്. വൈദിക പട്ടം കിട്ടുന്നത് ആരെക്കുറിച്ചും എന്തും പറയാനുള്ള ലൈസൻസ് അല്ല എന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. അത് സത്യമാണ്. പാലാ ബിഷപ്പിൻ്റെ നർക്കോട്ടിക് ജിഹാദ് പ്രസ്താവനയും വെള്ളാപ്പള്ളി പാടെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. മയക്കുമരുന്നിൻ്റെ പേരിൽ ഒരു വിശുദ്ധ യുദ്ധവും ഇവിടെ നടക്കുന്നില്ല. നാട്ടിലെ സ്കൂളുകളിലും കോളേജുകളിലെ ഒക്കെ പരിസരങ്ങളിലെല്ലാം മയക്കുമരുന്ന് വിൽപ്പന നന്നായി നടക്കുന്നുണ്ട്. മുസ്ലിം സമുദായത്തെ മാത്രം അതിൻ്റെ പേരിൽ കുറ്റം പറയുന്നത് ശരിയല്ല എന്ന് വെള്ളാപ്പള്ളി നടേശം പറയുന്നത്. ഏതായാലും വെള്ളാപ്പള്ളി നടേശൻ ജി ഹാപ്പിയാണ്. ചത്തിട്ടില്ല എന്ന് കാണിക്കാൻ ഒരവസരം വന്നു. പുള്ളിക്കാരനത് നന്നായി ഉപയോഗിക്കുകയും ചെയ്തു.